എത്രയോ ആളുകളുടെ കഷ്ടപ്പാടാണ് സിനിമ എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്നാൽ അവർ ആരൊക്കെ? അവരുടെ സിനിമയിലെ റോൾ എന്താണ്? ഇവരുടെ കൂട്ടായ പ്രയത്നം കൊണ്ട് എങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു എന്ന് നോക്കാം. കഥയില്ലാതെ ഒന്നുമില്ലല്ലോ. എന്നാൽ സിനിമയ്ക്ക് കഥ മാത്രം പോരാ, തിരക്കഥയും വേണം. ഇതെഴുതുന്ന ആളാണ് തിരക്കഥാകൃത്ത് അഥവാ സ്ക്രിപ്റ്റ് റൈറ്റർ. ഇത് ചിലപ്പോൾ സംവിധായകൻ തന്നെയാവാം, എന്നാൽ ഇപ്പോൾ അത് വേറെ ആളാണെന്ന് കരുതി മുന്നോട്ട് പോകാം. ഈ തിരക്കഥയും കൊണ്ട് ഇയാൾ പ്രൊഡ്യൂസറെ കാണുന്നു. പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ടാൽ ഇവർ രണ്ടുപേരും ചേർന്ന് ഈ കഥ ഏറ്റവും നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു ഡയറക്ടറെ കണ്ടുപിടിക്കുന്നു. ഒരു പ്രൊഡക്ഷൻ കമ്പനി ആണെങ്കിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ, കോ പ്രൊഡ്യൂസർ ഇവരെയൊക്കെ ഉണ്ടാവും. ഡയറക്ടർ വന്നാൽ പിന്നെ അദ്ദേഹം നേരെ ക്യാപ്റ്റനാവുന്നു. എങ്കിലും കൺട്രോൾ ഇപ്പോഴും പ്രൊഡ്യൂസറുടെ കയ്യിൽ തന്നെയുണ്ട്. ഡയറക്ടർ ഈ കഥ വായിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കുന്നു. ഇതിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അസോസിയേറ്റ് ഡയറക്ടർമാരും അസിസ്റ്റൻസും ഉണ്ട്. ഇവരുടെ മനസ്സിലെ കഥ ചിത്രകഥ പോലെ വരയ്ക്കുന്ന ആളാണ് സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റ്. ഈ സ്റ്റോറി ബോർഡ് കണ്ടാൽ ഒരു സിനിമ കാണുന്ന ഫീൽ കിട്ടും. ഇത് വെച്ച് ഒരു ഏകദേശം ബഡ്ജറ്റ് പ്രൊഡ്യൂസറോട് പറയുന്നു. അഭിനയിക്കാനുള്ള ആളുകളെ കണ്ടെത്താൻ അതിൽ കഴിവുള്ള ചിലരുണ്ട്. അതാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. ഇന്ത്യൻ സിനിമകളിൽ മിക്കതിലും കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ടാവാറില്ല. ഇവിടെ നടനെ ഒക്കെ തീരുമാനിച്ച ശേഷമാണല്ലോ കഥ തന്നെ ആലോചിക്കുന്നത്. ഇങ്ങനെ ഇവരുടെ കഥയ്ക്ക് അനുയോജ്യമെന്ന് തോന്നുന്ന നടീനടന്മാരെ ഇവർ ഓഡീഷനിൽ വിളിക്കുന്നു. ഇതിൽ നായകനും പെടും. ഇന്ത്യൻ സിനിമകളിൽ ഇത് കുറവാണ്. ഇവിടെ പുതുമുഖങ്ങളെ മാത്രമേ ഓഡീഷൻ ചെയ്യൂ. എന്നാൽ ഹോളിവുഡിലൊക്കെ എല്ലാവർക്കും ഓഡീഷനുണ്ട്. ഈ പണി ഒരു സൈഡിലൂടെ പോകുമ്പോൾ ഡയറക്ടർ, പ്രൊഡ്യൂസർ, സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാം ചേർന്ന് മറ്റു ടെക്നീഷ്യന്മാരെ സെലക്ട് ചെയ്യും. ആദ്യം വരുന്നത് സിനിമാറ്റോഗ്രാഫർ. ഇദ്ദേഹത്തെ DOP എന്നോ ക്യാമറമാൻ എന്നോ വിളിക്കാം. ഇദ്ദേഹം വന്ന ശേഷം ഏത് ക്യാമറ ഉപയോഗിക്കണം എന്ന് തീരുമാനമെടുക്കും. ഷൂട്ടിംഗ് സമയത്ത് ക്യാമറയും ലെൻസും റെന്റിനെടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ കൂടെ അസോസിയേറ്റ് ക്യാമറമാൻ, അസിസ്റ്റന്റ് ക്യാമറമാൻ ഒക്കെ ഉണ്ടാവും. അസോസിയേറ്റുകൾക്ക് വല്ലപ്പോഴും ക്യാമറയൊക്കെ തൊടാം. അസിസ്റ്റന്റുകൾക്ക് തെർമോകോൾ പിടിക്കാനും സൂര്യനെ നോക്കാനും ആവും മിക്കപ്പോഴും വിധി. ഇനി ഇദ്ദേഹവും കൂടി ചേർന്ന് അടുത്ത ആളെ സെലക്ട് ചെയ്യും, എഡിറ്റർ. എല്ലാത്തിനും പ്രൊഡ്യൂസർക്ക് അഭിപ്രായമുണ്ടെന്ന് മറക്കരുത്. ഈ എഡിറ്റർ തന്നെ ഒരു അസിസ്റ്റന്റിനെ സ്പോട്ട് എഡിറ്റർ ആക്കി സെറ്റിലേക്ക് അയക്കും. ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റഫായി എഡിറ്റ് ചെയ്ത് കാണിക്കാൻ. ഇതേപോലെ മുൻകൂട്ടി തീരുമാനിക്കപ്പെടുന്നവരാണ് മ്യൂസിക് ഡയറക്ടർ, ആർട്ട് ഡയറക്ടർ, കോസ്റ്റ്യൂമർ, മേക്കപ്പ് മാൻ എന്നിവരെല്ലാം. ഇവരുടെ ജോലികൾ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നതുമാണ്. ഇതിൽ ആർട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് അസിസ്റ്റൻസ് ഉണ്ടാവും. അസോസിയേറ്റ് ആർട്ട് ഡയറക്ടർക്ക് പുറമെ സെറ്റിലെ ചില്ലറ ജോലികൾ ചെയ്യുന്ന കുറേ പേർ ഇവരെ സെറ്റ് അസിസ്റ്റൻസ് എന്നും വിളിക്കാറുണ്ട്. മേക്കപ്പ് ടീമിന് പുറമെ പ്രമുഖ നടീനടന്മാർക്ക് പേഴ്സണൽ മേക്കപ്പ് മാൻ ഉണ്ടാവും. ഇതിനെല്ലാം പുറമെ സ്പെഷ്യൽ മേക്കപ്പ് ചെയ്യാൻ വേറെയും ടീമിനെ വിളിക്കാറുണ്ട്. കോസ്റ്റ്യൂമർക്കും നമ്മൾ കരുതുന്നതിലും വലിയ പങ്കുണ്ട്. ഡയറക്ടർ, സിനിമോട്ടോഗ്രാഫർ, ആർട്ട് ഡയറക്ടർ, കോസ്റ്റ്യൂമർ എന്നിവർ ഇടയ്ക്കിടെ മീറ്റിംഗ് കൂടി ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ചർച്ച ചെയ്യും. സിനിമോട്ടോഗ്രാഫർ അപ്രൂവ് ചെയ്താൽ മാത്രമേ ചില നിറത്തിലുള്ള ഡ്രസ്സ് സിനിമയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിനാൽ കോസ്റ്റ്യൂമറും സിനിമോട്ടോഗ്രാഫറും ഒന്നിച്ച് പ്രവർത്തിക്കണം. കൂടാതെ ആർട്ട് വർക്ക് ചെയ്യുന്നവരും സിനിമോട്ടോഗ്രാഫറുടെ ഇഷ്ടത്തിന് വേണം കാര്യങ്ങൾ ചെയ്യാൻ. സ്ക്രിപ്റ്റ് റൈറ്റർ പ്രൊഡ്യൂസറിനെ കണ്ടത് മുതൽ ഷൂട്ട് തുടങ്ങുന്നത് വരെയുള്ള കാലഘട്ടമാണ് പ്രീ പ്രൊഡക്ഷൻ. അതിനാൽ ആ സമയത്ത് മുഴുവൻ ചെലവും വഹിക്കുന്നത് പ്രൊഡ്യൂസർ തന്നെയാണ്. ഈ സമയത്ത് തന്നെ ഇവർ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നു, കോസ്റ്റ്യൂം, ആർട്ട് മെറ്റീരിയൽസ് തുടങ്ങി ഷൂട്ടിങ്ങിന് ആവശ്യമായ എല്ലാം റെഡിയാക്കുന്നു. ഇനി സെറ്റിലെ മറ്റു ചില പ്രധാന വ്യക്തികളെ നോക്കാം. സൗണ്ട് ഡിപ്പാർട്ട്മെന്റ്. സിനിമ സിങ്ക് സൗണ്ട് ആണെങ്കിൽ കൂടുതൽ പേരുണ്ടാവും, അല്ലെങ്കിൽ രണ്ടുപേരോ മറ്റോ കാണും. ഇവർ നടീനടന്മാർ പറയുന്നത് വെറുതെ റെക്കോർഡ് ചെയ്യും, ഡബ്ബിംഗ് സമയത്ത് അതേപോലെ പറയാനുള്ള റെഫറൻസിന് വേണ്ടി. എന്നാൽ സിങ്ക് സൗണ്ട് ആണെങ്കിൽ ഇവർക്ക് പണി കൂടുതലാണ്, അതേപോലെ പവറും. സിങ്ക് സൗണ്ട് എന്നാൽ ഷൂട്ടിംഗ് സമയത്ത് ഇവരുടെ സംഭാഷണം തന്നെ ആവും സിനിമയിലും. നേരിയ ഇഫക്റ്റുകൾ ചെയ്ത് മാറ്റുമെങ്കിലും വീണ്ടും റെക്കോർഡ് ചെയ്യില്ല. പ്രധാനപ്പെട്ട എന്നാൽ സെറ്റിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരാളാണ് സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. ഇയാൾ ക്യാമറമാന്റെ കൂടെ വന്ന ആളാവണമെന്നില്ല. എന്നാൽ ഇവർ ഒന്നിച്ച് പ്രവർത്തിക്കണം. ഈ ഫോട്ടോകളാണ് പിന്നീട് പോസ്റ്റർ പോലെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇതൊരു പ്രധാന ജോലിയാണ്. ചില സമയങ്ങളിൽ മാത്രം സെറ്റിൽ വരുന്ന ആളുകളാണ് ഡാൻസ് കൊറിയോഗ്രാഫർ, സ്റ്റണ്ട് ഡയറക്ടർ എന്നിവർ. പേര് പോലെ ഡാൻസ് അല്ലെങ്കിൽ സ്റ്റണ്ട് ആവശ്യമുള്ളപ്പോൾ മാത്രമാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഇവർ വന്നാൽ ആ സമയത്ത് ഇവർക്ക് ഡയറക്ടറിനേക്കാൾ വോയിസ് ഉണ്ടാകും. അവസാന വാക്ക് ഡയറക്ടറുടെ ആണെങ്കിലും ആ ഫീൽഡിൽ എക്സ്പേർട്ട് എന്ന നിലയ്ക്ക് ഡയറക്ടർ അധികം തലയിടാൻ പോവാറില്ല. എല്ലാം അവർ ഷൂട്ട് ചെയ്ത് കയ്യിൽ തരും. ഇതേപോലെ മറ്റൊരു ടീമാണ് സ്പെഷ്യൽ എഫക്ട്സ്. ഇവർ VFX ടീമിന്റെ ഒരു ഭാഗമാണെന്ന് പറയാം. എഡിറ്റിംഗിൽ ചെയ്യേണ്ട കമ്പ്യൂട്ടർ ഗ്രാഫിക്സിന് ഷൂട്ടിംഗ് സമയത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങൾ തയ്യാറാക്കാനാണ് ഇവർ വരുന്നത്. ഇവരും ക്യാമറമാന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ജോലി ചെയ്യുന്നത്. ഇത്രയും പേരാണ് സിനിമയിലെ സ്കിൽ ഉള്ള ടെക്നീഷ്യൻസ്. ഇനി പ്രത്യേക സ്കിൽ വേണ്ടാത്ത ചിലരുണ്ട്. ഇവർക്ക് പ്രത്യേക സ്കിൽ വേണ്ടെങ്കിലും നല്ല എക്സ്പീരിയൻസ് വേണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പ്രൊഡക്ഷൻ കൺട്രോളർ. പേര് പോലെ തന്നെ ഷൂട്ടിംഗ് സമയത്ത് എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും സമയത്ത് നിറവേറ്റുന്നുണ്ടോ എന്ന് നോക്കുന്ന ആളാണിത്. ഏറ്റവും തലവേദന പിടിച്ച ജോലിയും ഇതാണ്. സെറ്റിൽ എന്ത് ആവശ്യം വന്നാലും നേരെ വിളിക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളറാണ്. സിനിമയുടെ വലുപ്പം അനുസരിച്ച് ഇയാളുടെ അസിസ്റ്റന്റുകളുടെ എണ്ണം കൂടും. പ്രൊഡക്ഷൻ മാനേജർ. ഇയാളാണ് പ്രൊഡ്യൂസറുടെ ആൾ. പ്രൊഡ്യൂസർ എന്നും ഷൂട്ടിംഗ് സെറ്റിൽ വരണമെന്നില്ല. അതിനാൽ പണം ചിലവഴിക്കുന്നത് പ്രൊഡക്ഷൻ മാനേജറാണ്. ഇതിന്റെ കണക്കും എഴുതി വെക്കുന്നു. ഓരോ സ്ഥലത്തും നമുക്ക് ആവശ്യമുള്ള ലൊക്കേഷൻ കണ്ടുപിടിച്ച് തരുന്ന ആളാണ് ലൊക്കേഷൻ മാനേജർ. ഡയറക്ടർ മനസ്സിൽ കാണുന്നത് പറഞ്ഞാൽ മതി, ഇയാൾ ഒപ്പിക്കും. ഒരു സിനിമയുടെ ലൊക്കേഷനുകളുടെ എണ്ണം അനുസരിച്ച് ലൊക്കേഷൻ മാനേജർമാരുടെ എണ്ണവും കൂടും. കൂടാതെ ഷൂട്ടിംഗ് പെർമിഷൻ വാങ്ങുന്നതും ഇവരാണ്. സിനിമയും മറ്റു മീഡിയകളും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആളാണ് PRO. TV ചാനലുകൾ, പത്രങ്ങൾ, റേഡിയോ തുടങ്ങിയവയിൽ സിനിമയുടെ പരസ്യമോ വാർത്തയോ നൽകി പബ്ലിസിറ്റി സെറ്റാക്കുന്നത് PRO ആണ്. സിനിമയിലെ അനേകം ജൂനിയർ ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്ന ആളാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റ്. ഡയറക്ടറുടെ ആവശ്യം പോലെ പ്രായം, നിറം, ഉയരം, ഭാഷ, ആൺ പെൺ എന്നിങ്ങനെ ഏത് ക്രൈറ്റീരിയ അനുസരിച്ചും ആളെ എത്തിക്കും. യൂണിറ്റ്.
യൂണിറ്റ് സിനിമയിലെ ഒരു പ്രധാന ഭാഗമാണ്. സിനിമയിൽ ഉപയോഗിക്കുന്ന മിക്ക ഉപകരണങ്ങളും ഇവരുടേതാണ്. ട്രാക്ക് ആൻഡ് ട്രോളി, ജനറേറ്റർ, ക്രെയിൻ, ലൈറ്റ്സ് എന്നിങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതിന്റെ എല്ലാം കൂടെ ആളുമുണ്ടാവും. ചിലപ്പോൾ ക്യാമറയും ലെൻസും ഒക്കെ ഇവരുടേതാകും. യൂണിറ്റ് എന്ന് പറയുമ്പോൾ 25 കൂടുതൽ പേരുണ്ടാവും. യൂണിറ്റിന്റെ കൂടെയുള്ള ഓരോ ലൈറ്റും കൺട്രോൾ ചെയ്യാൻ കൂടെ വരുന്ന ആളാണ് ലൈറ്റ് മാൻ. ക്യാമറമാൻ പറയുന്ന സ്ഥലത്ത് ലൈറ്റ് വെക്കുക, ഇടത്തോട്ട് വലത്തോട്ട് മേലോട്ട് താഴോട്ട് ഒക്കെ തിരിക്കുക ഒക്കെയാണ് ഇവരുടെ പ്രധാന ജോലി. പ്രൊഡക്ഷൻ അസിസ്റ്റന്റ്, സെറ്റിൽ ഭക്ഷണം നൽകുകയും മറ്റു ചെറിയ ജോലികൾ ചെയ്യുന്നവരെയാണ് പ്രൊഡക്ഷൻ അസിസ്റ്റന്റ് എന്ന് വിളിക്കുന്നത്. മിക്കപ്പോഴും ഷൂട്ടിംഗ് എവിടെയാണോ അവിടെ തന്നെ മെനു അനുസരിച്ച് ഫുഡ് ഇവർ തയ്യാറാക്കും. ഡയറക്ടർ, പ്രൊഡ്യൂസർ, ക്യാമറമാൻ, ആക്ടേഴ്സ് തുടങ്ങി വളരെ കുറച്ച് പേർക്ക് മാത്രം ഇഷ്ടമുള്ള ഫുഡ് കിട്ടും. ബാക്കിയുള്ളവർക്ക് മെനുവിലുള്ളത് കിട്ടും. ഡ്രൈവേഴ്സ്, ഷൂട്ടിംഗ് ആവശ്യത്തിന് ഒരുപാട് വാഹനങ്ങളുണ്ടാവും. ഇത് ഓടിക്കുന്നവരെയും നമ്മൾ കണക്കിലെടുക്കണം. ഇതിൽ നടീനടന്മാരുടെ പേഴ്സണൽ ഡ്രൈവേഴ്സ് പെടില്ല. ഇത്രയും പേരാണ് ഷൂട്ടിംഗ് സമയത്തുള്ളത്. ഇനി ഷൂട്ടിംഗ് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷനിൽ വരുന്ന ചിലരുണ്ട്. പബ്ലിക് ഡിസൈനിങ്, ഇവരാണ് സിനിമയുടെ പോസ്റ്ററുകളും മറ്റും ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് കൂടിയതിനാൽ ഇവർക്ക് പണി കൂടിയിട്ടുണ്ട്. ഇവർ തന്നെയാണ് മിക്കപ്പോഴും സിനിമയുടെ ടൈറ്റിൽ ഡിസൈൻ ചെയ്യുന്നതും. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ചില നടീനടന്മാർ സ്വന്തം ശബ്ദം നൽകാറില്ല, ഇവർക്ക് പകരം ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുണ്ട്. സൗണ്ട് ഡിസൈൻ, ഇതൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതേപോലെ ആവശ്യത്തിന് അപ്രീഷിയേറ്റ് ചെയ്യാത്തൊരു മേഖലയും. സിനിമയിലെ എല്ലാ സൗണ്ടും ഇവർ വീണ്ടും റീക്രിയേറ്റ് ചെയ്യണം. മിക്കതും മുൻപ് പല സിനിമകൾക്കും ചെയ്ത കോപ്പികൾ ഉണ്ടാവും. എന്നാൽ ചിലപ്പോൾ ഒരു സ്റ്റുഡിയോ റൂമിൽ വീണ്ടും ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ആ ടെക്നിക്കിനെ വിളിക്കുന്ന പേരാണ് ഫോളി. കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ലാത്ത ഒന്നാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ചിലപ്പോൾ മ്യൂസിക് ഡയറക്ടർ തന്നെ ആവാം BGM ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ആളുമാകാം. കളർ ഗ്രേഡിംഗ്, ക്യാമറയിൽ നിന്നുള്ള വീഡിയോ ഫുട്ടേജ് കണ്ടാൽ വളരെ ഫ്ലാറ്റ് ആയിരിക്കും. നിറങ്ങൾ ഒന്നും അത്ര മനോഹരമാകില്ല. എന്നാൽ കളർ ഗ്രേഡിംഗ്, കളർ കറക്ഷൻ ഒക്കെ ചെയ്യുന്നത് വഴി നമുക്ക് കാണാൻ കൊള്ളാവുന്ന തരത്തിലാക്കുന്നു. VFX എന്ന് പറയുമ്പോൾ ഹോളിവുഡ് ലെവൽ തന്നെ വേണമെന്നില്ല. ഫൈറ്റ് സീനുകളിൽ കയർ മായ്ച്ച് കളയുന്നതും VFX തന്നെയാണ്. അതേപോലെ ഗ്രീൻ മാറ്റും വളരെ കോമണായി. അതിനാൽ VFX ഇപ്പോൾ എല്ലാ സിനിമയിലും പ്രധാന ഭാഗമാണ്. VFX, സൗണ്ട്, BGM, വോയിസ്, കളർ ഗ്രേഡിംഗ് എല്ലാം ചേർത്ത് എഡിറ്റർ ഡയറക്ടറുടെ ഒരു താല്പര്യം പോലെ ഒരു ഔട്ട് എടുക്കുന്നു. ഇത് സെൻസറിങ്ങിനെ അയക്കുന്നു. ശേഷം തിയേറ്ററിൽ പ്രദർശിപ്പിക്കാൻ ഡിസ്ട്രിബ്യൂഷൻ ടീമിനെ ഏൽപ്പിക്കുന്നു. വലിയ പ്രൊഡക്ഷൻ കമ്പനികൾക്ക് സ്വന്തമായി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയെ ഏൽപ്പിക്കുക. അവർ അവരുമായി ടൈപ്പുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. മുൻപേ നിശ്ചയിച്ച പ്രകാരം ഒരു ഷെയർ പ്രൊഡ്യൂസർക്ക് നൽകും. ഇങ്ങനെയാണ് ഒരു കഥയിൽ നിന്നും ഒരു സിനിമ ഉണ്ടാവുന്നത്.